തിരുവല്ല സ്ഥിതിഗതികളും ഇപ്പോഴും രൂക്ഷമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവല്ല വള്ളംകുളത്ത് നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തെ ഇന്നലെ ഒരാൾ ഉയരത്തിൽ വരെ വെള്ളമുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഒരു ഏകദേശം 4 അടിയോളം വെള്ളം കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ വാഹനങ്ങളൊക്കെ ചെറിയ തോതിലാണെങ്കിൽ പോലും ഇതുവഴി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ആളുകൾ കൂടുതലായി പുറത്തേക്ക് എത്തുന്നു. രക്ഷാപ്രവർത്തനത്തിനായി ഈ ഭാഗത്ത് സൈനികരും എത്തിയിട്ടുണ്ട്. ഇവരുടെ നേതൃത്വത്തിൽ മത്സ്യബന്ധന ബോട്ടുകളിലടക്കം ആളുകളെ പുറത്തേക്ക് എത്തിക്കുന്ന ജോലികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പരമാവധി ആൾക്കാരെ ഈ ഭാഗത്ത് നിന്ന് രക്ഷപ്പെടുത്തുന്നതിനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നാട്ടുകാരും രംഗത്തിറങ്ങിയിരിക്കുന്നു. ചെറിയ ചങ്ങാടങ്ങൾ, വാഴയും മറ്റും വെട്ടിയിട്ടുള്ള ചങ്ങാടങ്ങളും മറ്റും ഉപയോഗിച്ച് പരമാവധി ആളുകളെ എത്രയും പെട്ടെന്ന് പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുന്നു. ചില ഭാഗങ്ങളിൽ വെള്ളം സഹിക്കാവുന്ന രീതിയിലേക്ക് താഴ്ന്നിരിക്കുന്നു എന്നുള്ള വിവരമാണ് നാട്ടുകാർ തന്നെ പങ്കുവയ്ക്കുന്നത്. പക്ഷേ ഇപ്പോഴും തിരുവല്ലയുടെ അപ്പർ കുട്ടനാട് ഭാഗങ്ങൾ, അതായത് കടപ്ര, നിരണം മുതലായ ഭാഗങ്ങൾ ഇപ്പോഴും പൂർണ്ണമായി തന്നെ ഒറ്റപ്പെട്ട് കിടക്കുകയാണ്. ഈ ഭാഗങ്ങളിൽ നിന്നുള്ളവരെ പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം വളരെ ഊർജിതമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. ഏകദേശം 70 ബോട്ടുകൾ ഈ ഭാഗത്ത് എത്തിച്ചിട്ടുണ്ട്. ഇവിടെ രക്ഷാപ്രവർത്തനം ഊർജിതമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനിടയിലും ചില സ്ഥലങ്ങളിലെങ്കിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലടക്കം ഭക്ഷണം എത്തിക്കാൻ സാധിച്ചിട്ടില്ല. ഇന്നലെയൊന്നും ഭക്ഷണം എത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് റവന്യൂ അധികൃതർ തന്നെ പറയുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം മുൻകൂട്ടി കണ്ട് കുറേയും കൂടി കൂടുതൽ സംവിധാനങ്ങൾ ഈ ഭാഗത്തേക്ക് എത്തിക്കേണ്ട സാഹചര്യമുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ ആളുകൾ നേരിട്ടിറങ്ങിയുള്ള രക്ഷാപ്രവർത്തനമാണ് വളരെ സുഗമമായി, വളരെ ശക്തമായി തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ടാണ് ജിനോ നൽകുന്നത്.